വഞ്ചിതയായൊരു വനനാരി ഒരു കവിതയാണ്. മാളികപ്പുറത്തമ്മയോട് അല്പം സഹതാപം തോന്നി എഴുതിയ ഒരു കവിതയാണ്. നമുക്കൊക്കെ ആ ചരിത്രം കേൾക്കുമ്പോൾ ഒരു വിഷമവും സങ്കടവും ഒക്കെ തോന്നുമല്ലോ. എല്ലാ വർഷവും മകരം 7-ാം തീയതി മാളികപ്പുറത്തമ്മ മാളികപ്പുറത്ത് നടയിൽ നിന്ന് ഇറങ്ങി വലിയ കൊട്ടും ഘോഷവുമൊക്കെ ആയിട്ട് ഭഗവാന്റെ നടയിൽ 18-ാം പടിയുടെ താഴെ വന്ന് എന്നെ വേൾക്കാൻ തയ്യാറാണോ എന്നോ ചോദിക്കും. അപ്പോൾ അയ്യപ്പൻ പറയും, ശരംകുത്തിയാലിൽ പോയി അവിടെ കന്നി അയ്യപ്പന്മാരുടെ ശരമുണ്ടോ എന്ന് നോക്കിയിട്ട് വരാൻ പറയും. അപ്പോഴവിടെ പോകും. ഒരു കഥയാണ് ഇത്. വഞ്ചിതയായൊരു വനനാരി. പന്തള രാജ്യം ദേശമതിൽ പമ്പാ നദിയുടെ നാട്ടിലതിൽ പമ്പാ സരസിൻ കാട്ടിലതിൽ കാതരയായൊരു വനനാരി, കാമിനിയായൊരു വനനാരി, കാത്തിരുന്നൊരു വനനാരി, കാത്തിരുന്നൊരു വനനാരി. ശബരീശ്വരനെ വേൾക്കാനായി, ശബരീശ്വരനെ വേൾക്കാനായി കാത്തിരുന്നൊരു വനനാരി, ഹാരവുമായൊരു വനനാരി. ഹരിഹരസുതനെ വേൾക്കാനായി, ഹരിഹരസുതനെ വേൾക്കാനായി മകരം വന്നു പിറന്നപ്പോൾ, മകരക്കുളിര് പരന്നപ്പോൾ, മകരം വന്നു പിറന്നപ്പോൾ, മകരക്കുളിര് പരന്നപ്പോൾ കാമാതുര്യ വനനാരി, കാത്തിരുന്നൊരു വനനാരി. കോമളഗാത്രൻ വരുവാനായി, കോമളഗാത്രൻ വരുവാനായി ശരമില്ലാത്തൊരു വർഷത്തിൽ വേൾക്കാമെന്ന് വരം വാങ്ങി, ശരമില്ലാത്തൊരു വർഷത്തിൽ വേൾക്കാമെന്ന് വരം വാങ്ങി വഞ്ചിതയായൊരു വനനാരി. വാജീവാഹന പിന്നണിയിൽ ഇടതുവശത്തൊരു വീടത്തിൽ ആതുരയായവൾ വാണല്ലോ, ആതുരയായവൾ വാണല്ലോ. ശരമില്ലാത്തൊരു വർഷത്തിൽ വേളി കഴിക്കാമെന്നരുളി, ശരമില്ലാത്തൊരു വർഷത്തിൽ വേളി കഴിക്കാമെന്നരുളി വാരിയലോചന അവളെ നീ വഞ്ചിച്ചില്ലേ മനജാരി, വഞ്ചിച്ചില്ലേ മനജാരി. വാരിയലോചന അവളെ നീ വഞ്ചിച്ചില്ലേ മനജാരി, വഞ്ചിച്ചില്ലേ മനജാരി. മകരം വന്നു പിറന്നപ്പോൾ, മകരക്കുളിര് പരന്നപ്പോൾ കൊട്ടും കുരവയുമായവളേ വാതിൽപ്പടിയിൽ വന്നില്ലേ, വാതിൽപ്പടിയിൽ വന്നില്ലേ. തിരുവിടൽ കാണാൻ കൊതിവുണ്ടേ തിരുനട തന്നിൽ വന്നപ്പോൾ, തിരുവിടൽ കാണാൻ കൊതിവുണ്ടേ തിരുനട തന്നിൽ വന്നപ്പോൾ അശ്വത്ഥത്തെ വണങ്ങി വരാൻ വായ്മൊഴി ചൊല്ലി അയച്ചില്ലേ, വായ്മൊഴി ചൊല്ലി അയച്ചില്ലേ. അശ്വത്ഥത്തിൻ ചുറ്റിലുമായി ശരസഹസ്രങ്ങൾ കണ്ടവളും ആശ വെടിഞ്ഞു അടങ്ങിപ്പോയി മാളിക മുകളിൽ വാണല്ലോ, മാളിക മുകളിൽ വാണല്ലോ. അശ്വത്ഥത്തിൻ ചുറ്റിലുമായി ശരസഹസ്രങ്ങൾ കണ്ടവളും ആശ വെടിഞ്ഞു മടങ്ങിപ്പോയി മാളിക മുകളിൽ വാണല്ലോ, മാളിക മുകളിൽ വാണല്ലോ. തിരുനാളങ്ങൾ തെളിഞ്ഞില്ല, തേങ്ങൽ ശബ്ദമാകുന്നില്ല. തിരിച്ചു പോകുന്ന വഴിക്ക് ആ വലിയ ആനപ്പുറത്ത് അമ്പാരിയും ഒക്കെ ആയിട്ടാണ് വരുന്നത്, കൊട്ടും കുരവയും ഒക്കെ ആയിട്ടാണ് നടക്കൽ വരുന്നു. നടക്കിലേക്ക് ശരംകുത്തിയിലേക്ക് പോകുന്നു. ശരംകുത്തിയിൽ സഹസ്രങ്ങൾ കണ്ടിട്ട് അവസാനം ദീപമെല്ലാം കെടുത്തി പിന്നെ ഒരു വിളക്ക് മാത്രമായിട്ട് മേളമെല്ലാം നിർത്തി ദുഃഖിതയായിട്ട് തിരിച്ചു പോകുന്ന ഒരു ഇതാണ്. തിരുനാളങ്ങൾ തെളിഞ്ഞില്ല, തേങ്ങൽ ശബ്ദം അമർന്നില്ല, കണ്ണീർ ചാലുകൾ നിളയായി ഭസ്മക്കുളമായി തീർന്നല്ലോ, ഭസ്മക്കുളമായി തീർന്നല്ലോ. നിന്നെ കാണാൻ വന്നവരോ ഭസ്മക്കുളമതിലാറാടി, നിൻ ചേവടികൾ അറിഞ്ഞപ്പോൾ നിർവൃതി പൂണ്ടവളാറാടി, ആനന്ദത്താലാറാടി, ആനന്ദത്താലാറാടി. മായാമയനുടെ മകനോ നീ, ഭക്തന്മാർ ചോദിക്കുകയാണ്, മായാമയനുടെ മകനോ നീ, കരുണക്കടലോ ശിലയോ നീ, ഒരു തിരിയെങ്കിലും അവളിൽ നീ കാരുണ്യത്തിന് തൂകില്ലേ, കാരുണ്യത്തിന് തൂകില്ലേ. മായാമയനുടെ മകനോ നീ, കരുണക്കടലോ ശിലയോ നീ, ഒരു തിരിയെങ്കിലും അവളിൽ നീ കാരുണ്യത്തിന് തൂകില്ലേ, കാരുണ്യത്തിന് തൂകില്ലേ. ഭസ്മകുളം മാളികപ്പുറത്തമ്മയുടെ കണ്ണുനീര് വീണുണ്ടായതാണ് എന്നത് ഒരു കവിസങ്കല്പമാണ്, എൻ്റെ ഒരു സങ്കല്പം മാത്രമാണ്. യാഥാർത്ഥ്യം അങ്ങനെയല്ല. രചന ശിവകുമാർ ഐത്തല, റാന്നി, ന്യൂഡൽഹി.